ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമയും കഫക്കെട്ടും തൊണ്ടവേദനയും തൊണ്ടക്കാർച്ചയൊക്കെ പോകാനുള്ള കുഞ്ഞൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുമൂലം ബുദ്ധിമുട്ടണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇവിടെ ബൈജാണ് സ്ഥിരം കഫക്കെട്ടിൻ്റെയും ചുമയുടെയൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. വേറെ എന്ത് രോഗമാണെങ്കിലും നമ്മൾ മാത്രമേ അറിയുള്ളൂ അല്ലേ. ചുമയാകുമ്പോൾ എന്താ പറയുക, നമുക്കും ബുദ്ധിമുട്ട്, കാണുന്നവർക്കും ബുദ്ധിമുട്ട്, കേൾക്കണവർക്കും ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള കുഞ്ഞൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അത് 2 ടിപ്പാണ്. ഒരെണ്ണം പകൽ ചെയ്യാനുള്ളതും ഒരെണ്ണം രാത്രി നമ്മൾ കിടക്കണ സമയത്തും ചെയ്യാനുള്ളതാണ്. ആദ്യമായിട്ട് ഏതെങ്കിലും ഗടികളൊക്കെ നമ്മുടെ ചാനലൊക്കെ കയറി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിർത്തുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാമെന്നൊന്ന് നമുക്ക് കണ്ടു നോക്കി നോക്കാം. 2 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഈ മരുന്ന് ചെയ്യണത്. ഒന്ന് നമ്മൾ പകൽ ചെയ്യേണ്ടതും മറ്റേത് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലെടുത്തിരിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തിപ്പല്ലി എന്ന് പറയും. പച്ചമരുന്ന് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. നമ്മുടെ മുറുക്കണ വെറ്റിലൊക്കെ ഇല്ലേ, അതിൻ്റെ ആ ഒരു തിരിയുടെ പോലെ തന്നെ തിരി ഷേപ്പാണ്. തിപ്പല്ലി എന്ന് പറയും. പച്ചമരുന്ന് കടയിൽ നിന്ന് കിട്ടും. ഇതിൻ്റെ അളവ് 100 ഗ്രാമാണ് എടുക്കേണ്ടത്. ഞാനിവിടെ 100 ഗ്രാം എടുത്തിട്ടില്ല. എൻ്റെ പൊടിച്ച് വെച്ചതിന് ശേഷമാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്ത ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. പിന്നെ 2-3 പേര് ഈ കഫക്കെട്ടിന് വേണ്ടിയിട്ടുള്ളത് എന്തെങ്കിലും പറയുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഓർത്തില്ല, അല്ലെങ്കിൽ ഞാൻ പൊടിക്കണേക്കാളും മുമ്പ്, ഇവിടെ മരുന്ന് പൊടിക്കണേക്കാളും മുമ്പ് ഞാനത് എടുത്തേനെ. അപ്പോൾ കയ്യിലുള്ളത് വെച്ചിട്ടാണ് എടുക്കണത്. ഈ കാണണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനം കൽക്കണ്ടം എന്ന് പറയും. അതായത് പനയില്ലേ, പനയെന്ന് എടുക്കണ കൽക്കണ്ടാണ്. നമ്മുടെ സാധാരണ വൈറ്റ് കളറുള്ള കൽക്കണ്ടല്ല കേട്ടോ, ഒരു ബ്രൗൺ കളറാണ്. അപ്പോൾ ഇനി പലരും ചോദിക്കും വൈറ്റ് കൽക്കണ്ട എടുത്താൽ പറ്റുമെന്ന്. ഇല്ല, നമ്മുടെ അസുഖം നമ്മൾ ഉദ്ദേശിച്ച പോലെ മാറണമെന്നുണ്ടെങ്കിൽ ഇതിൽ പറയണത് തന്നെ എടുക്കണം. അപ്പോൾ ഇത് രണ്ടും എന്തായാലും പച്ചമരുന്ന് കടയിൽ നിന്ന് തന്നെയാണ് മേടിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ഒരുമിച്ച് പോയിട്ട് മേടിക്കണം. 100 ഗ്രാം തിപ്പല്ലിക്ക് നമ്മൾ 75 ഗ്രാം പനം കൽക്കണ്ടം എടുക്കണം. ഇവിടെ ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ടുള്ളൂ. ഞാൻ അളവ് അറിയേണ്ടവർക്കാണ് അളവ് കൃത്യമായിട്ട് പറയണത്. പിന്നെ നമ്മൾ എടുക്കേണ്ടത് കുരുമുളകാണ്. 100 ഗ്രാം തിപ്പല്ലി എടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു സ്പൂൺ നിറച്ച് നമ്മൾ കുരുമുളക് എടുക്കണം. അടുത്തത് നമ്മൾ എടുക്കുന്നത് ജീരകമാണ്. നല്ല ജീരകം, ചെറിയ ജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയും. നമ്മുടെ ഇറച്ചി മസാലയിൽ വരണ ജീരകമല്ല, അല്ലാണ്ട് നമ്മൾ പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ ഉപയോഗിക്കണ ജീരകമാണ്. ഇനി തിപ്പല്ലിക്ക് വേറെ പേരുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. തിപ്പല്ലി എന്നാണ് ഇവിടെ പറയാറ്. ഇനി ഇത് നമ്മൾ ഇത് മൂന്നും വെയിലത്ത് വെച്ച് കഴുകി ഉണക്കിയതാണ്. ഇനി നമ്മളിത് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിക്സിയിൽ വെച്ചിട്ട് നല്ല പോലെ പൊടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാനിത് പൊടിച്ചിട്ട് നിങ്ങൾക്ക് കൊടുന്ന് കാട്ടിത്തരാം. ഇത് നല്ല പോലെ ഇപ്പോൾ പൊടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളമൊന്നും ഇല്ലാത്ത എയർ ടൈറ്റ് ഉള്ള ഒരു കുപ്പിയിൽ അടച്ച് വെക്കുകയാണെങ്കിൽ കേട് വരില്ല. നല്ല പോലെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് തിപ്പല്ലിയും കുരുമുളകും ജീരകവും അടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്ത് പൊടിച്ചാൽ മതി. ഇപ്പോൾ 100 ഗ്രാം തന്നെ ഒന്നിച്ച് പൊടിച്ച് വെക്കണമെന്നൊന്നുമില്ല. ഏറ്റവും കൂടുതൽ തിപ്പല്ലി ആയിരിക്കണം. അതിന് താഴെ കണ്ട് കൽക്കണ്ടം, പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക്. ഇത് ചെറിയ കുട്ടികൾക്കും കൊടുക്കാം, പക്ഷേ കുരുമുളകിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കണം. എരിഞ്ഞു കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. ഇത് കഴിക്കണേന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്ക് എപ്പോൾ ചുമ വരണു, തൊണ്ട എപ്പോൾ കാറണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറേശ്ശത് ഇത്രയൊക്കെ എടുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റണ ആ ഒരു അളവ് 3 നേരമോ 4 നേരമായിട്ടോ നമുക്ക് കഴിക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം കിടക്കാൻ പോകുന്നതിന് മുൻപ് നമ്മളൊരു വെള്ളം കുടിക്കണം. ആ വെള്ളം എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കി നോക്കാം. നിങ്ങളിത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇനി ആ വെള്ളം തയ്യാറാക്കാമെന്നൊന്ന് കണ്ടു നോക്കി നോക്കാം. വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇല 2 എണ്ണമാണ്. ഇത് ഇനി പനിക്കൂർക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടെ. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് ചോദിച്ചാലും എനിക്കറിയില്ല. ചെറിയ കുട്ടികൾക്കൊക്കെ വാട്ടിപ്പിഴിഞ്ഞ് കൊടുക്കാറുണ്ട്. വേറെ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യേ. എനിക്കറിയില്ല. എനിക്ക് പനിക്കൂർക്ക എന്ന് മാത്രം പറയാനറിയുള്ളൂ. അതിൻ്റെ 2 ഇല എടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് 2 തുളസിയുടെ ഇലയാണ്. തുളസിയുടെ ഇല നമുക്ക് പൊട്ടിക്കാം. ഇതുപോലെ വയലറ്റ് ഷെയ്ഡുള്ള തുളസിയുടെ ഇലയാണ് ഏറ്റവും ഔഷധ ഗുണമുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് 2 കതിര് തുളസിയുടെ ഇലയും കൂടി ഞാൻ പൊട്ടിക്കുന്നുണ്ട്. ഈ വയലറ്റ് ഷെയ്ഡിനാണ് ഏറ്റവും ഔഷധ ഗുണം. 2-3 കതിര് പൊട്ടിച്ചിട്ടുണ്ട്. 2 പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് തുളസി എടുത്തിട്ടുണ്ട്, തുളസി ഇല എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ചുക്ക്,
ഒരു ചുവന്നുള്ളി. ഇനി ഈ ചുക്കും ചുവന്നുള്ളി നമ്മൾ ചതച്ചിട്ട് ഈ 4 ഐറ്റംസും 2 ഗ്ലാസ് വെള്ളത്തിൽ നല്ല പോലെ വെട്ടി തിളപ്പിക്കാൻ പോവാണ് കേട്ടോ. ചുക്കും ചുവന്നുള്ളിയും ചതച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ വെള്ളം തിളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് സഹിക്കാവുന്ന ചൂടിൽ, അതായത് കുടിക്കാൻ പറ്റുന്ന ചൂടിൽ നിങ്ങൾ കെടുക്കാൻ പോണേക്കാളും മുൻപ്, ഇത് കുടിക്കാൻ പറ്റുന്ന ചൂടിൽ കെടുക്കാൻ പോണേക്കാളും മുമ്പ് ഒരു ഗ്ലാസ് കുടിക്കുക. അരിച്ചിട്ട് കുടിക്കട്ടെ. അപ്പോൾ ഞാൻ അരിപ്പ് എടുത്തിട്ടില്ല. ഒരു ഗ്ലാസ് കുടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ഫ്ലാസ്കിൽ ആക്കി വയ്ക്കാം. വൈകുന്നേരം എങ്ങാനും എഴുന്നേൽക്കുണ്ടെങ്കിൽ അപ്പോൾ കുടിക്കാം. ഇനിയിപ്പോൾ വൈകുന്നേരം എഴുന്നേൽക്കാത്തവരാണ്, ചുമച്ച് അങ്ങനെ ബുദ്ധിമുട്ടില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിടക്കാൻ പോണേക്കാളും മുമ്പ് ഈ വെള്ളം കുടിച്ച് തീർക്കുക. ഒരു 8 മണി തൊട്ട് 10:30 ഉള്ളിൽ ഈ വെള്ളം കുടിച്ച് തീർക്കുക. അപ്പോൾ ഇത് രണ്ടും ചെയ്യുക, നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. ഇത് രണ്ടും ചെയ്തിട്ട് രാത്രി കിടക്കാൻ പോണ സമയത്ത് നല്ല ചുമയുള്ളവർ, നിർത്താതെ ചുമക്കണവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കാലില്ലേ, ഇതിപ്പോൾ കാലാന്ന് വിചാരിക്കുക, ഈ കാലിൻ്റെ ഉള്ളംകാലിൽ കുറച്ച് വിക്സ് തേച്ചിട്ട് സോക്സ് ഇട്ടിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരം ചുമച്ചിട്ടൊന്നും എഴുന്നേൽക്കേണ്ട വരുമൊന്നുമില്ല കേട്ടോ. സുഖമായിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം. അപ്പോൾ ഇതൊന്നും അറിയാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എൻ്റെ എല്ലാ ചങ്ങായിമാർക്കും ഒരുപാട് നന്ദി.